ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ശിവം ശിവഹരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദരിയൈ നമ. ഓം നമഃചണ്ഡികായൈ. 5-ാം അധ്യായത്തിൻ്റെ കിളിപ്പാട്ട്, അതായത് മലയാളത്തിലുള്ള കിളിപ്പാട്ട് എന്ന് പറയുന്ന ഓരോ അധ്യായം കഴിയുമ്പോഴും ഞാൻ അതൊന്ന് ചൊല്ലിത്തരാറുണ്ട്. അതിപ്രാവശ്യം ചൊല്ലിയിട്ടില്ലായിരുന്നു, ഇപ്പോഴത് ചൊല്ലിയിടാൻ പോവുകയാണ്. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ 5-ാം അധ്യായം. അത് മുഴുവനായിട്ട് കിളിപ്പാട്ട് രൂപത്തിൽ. പണ്ടസുരേശ്വരന്മാരായിരുവരങ്ങുണ്ടായി ചമഞ്ഞിതു ശുംഭ നിശുംഭന്മാർ. എത്രയും ബാല്യകാലെ ചെന്നിരുവരും ചിത്തമുറച്ചു തപസ്സു തുടങ്ങിനാർ. പുണ്യപ്രദേശമാം പുഷ്കരം പ്രാപിച്ചു നിന്നു 10,000 ദിവ്യവത്സരം. പ്രത്യക്ഷനായ വിരിഞ്ചനാൽ കാക്ഷിതം ദത്തമായി വന്നു വരവും അവർക്കെല്ലാം. ഇന്ദ്രാധികാരവും സൂര്യാധികാരവും ചന്ദ്രാധികാരവുമെല്ലാം അടക്കിനാൻ. കൗബേരകർമ്മവും യാമ്യവും വാരുണം വായവ്യമാഗ്നേയമായുള്ള കർമ്മവും ലോകങ്ങളും യജ്ഞഭാഗങ്ങളും അവരൊക്കെ അടക്കിനാരൽപകാലാന്തരാൽ. ദേവകൾക്കുള്ള നിലയങ്ങളിലവർ സേവകന്മാരെയുമൊക്കെ നിയോഗിച്ചാർ. ദേവേന്ദ്രനും ഭ്രഷ്ടരാജ്യനായി തന്നെ ദേവിയാം പൗലോമിയോടും പുറപ്പെട്ടു. ദേവകൾ ദേവിമാരോടും മനുഷ്യരായി ഭാവിച്ചു ഭിക്ഷയുമേറ്റു നടന്നിതു. ദേഹവുമേറ്റം മെലിഞ്ഞു വശം കിട്ടു ദാഹവും പൂണ്ടു നടക്കുമാറായിതു. ചെന്നു ചതുർയുഗം 40 ഇങ്ങനെ പിന്നെ വിരിഞ്ചനെ ചെന്നു വണങ്ങിനാർ. ദുഃഖശാന്തിക്കു വിരിഞ്ചനോടും കൂടി ദുർഗാ ഭഗവതിയെ സ്മരിച്ചിടിനാർ. മുന്നം നമുക്കു വരമരുളി ചെയ്തതിന്നേ വഴിയെ നിരൂപിച്ചുകൊള്ളുവിൻ. മുന്നം നമുക്കു വരമരുളി ചെയ്തിതെന്നേ വഴിയെ നിരൂപിച്ചുകൊള്ളുവിൻ. എന്നാൽ അകറ്റുവാൻ ആപത്തുകളെല്ലാം എന്നരുൾ ചെയ്തതു ചിന്തിച്ചു ദേവകൾ. ചെന്നു ഹിമാവാങ്കലം മാറു നിന്നവർ നന്നായി സ്തുതിച്ചു മഹാദേവിയെ തഥാ. ദേവി ശിവേ മഹാദേവി നമോ നമ. ധാത്രി നമോ നമോ. ജ്യോത്സ്നേ നമോ നമ. ചന്ദ്രസ്വരൂപിണി ദേവി നമോ നമ. കല്യാണി തേ പ്രണതാർത്തി ഹരേ നമ. ത്രൈവിക്രമി നമോ ദേവി നമോ നമ. നൈരൃതി ഭൂപ്രതാം ലക്ഷ്മി നമോ നമ. ശർവാണി തേ നമോ ദുർഗേ നമോ നമ. ദുർഗേ പരേ ദേവി സാരേ നമോ നമ. സർവകരി നമ. ഖ്യാതി നമോ നമ. കൃഷ്ണേ നമോ നമ. ധൂമ്രേ നമോ നമ. സൗമ്യേ പുനരതി സൗമ്യേ നമോ നമ. നിത്യം ജഗൽ പ്രതിഷ്ഠേ തേ നമോ നമ. ഭൂതിപ്രദേ നമോ ഭൂതി നമോ നമ. യാതൊരു ദേവി സകലഭൂതങ്ങളിൽ വിഷ്ണുമായേതി ചൊല്ലപ്പെടുന്നു സദാ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം. മംഗളം നൽകുവാൻ ദേവി നമോ നമ. യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ശക്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ബുദ്ധി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ സൃഷ്ടി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ചേതനാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം സ്ഥിതാരു സ്വരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ
സംഹൃതരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യന്തയാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ കീർത്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിദ്യാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശ്രദ്ധാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലജ്ജാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സ്വാഹാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ പിന്നെ സ്വധാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം ക്ഷുധാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം പ്രഭാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ക്ഷാന്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നീതി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം തമോരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്മൃതിരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃപ്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തുഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലക്ഷ്മി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃഷ്ണാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഭക്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഹിംസാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സിദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വ്യാപ്തി സ്വരൂപിണിയായി വസിക്കുന്നതും അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം മംഗളം നൽകുവാൻ ദേവി നമോ നമ ചേതനാരൂപേണ സർവലോകങ്ങളും വ്യാപിച്ചു വാഴുന്ന ദേവി നമോ നമ ഇന്ദ്രിയങ്ങൾക്കധിഷ്ഠാനമായി സന്തതം ജന്തുക്കളുള്ളിൽ വാഴുന്ന മായേ ശിവേ ഭദ്രങ്ങളായ ശുഭങ്ങൾ നൽകിയിടുക ഭദ്രേ ഭഗവതി നിത്യം നമോസ്തുതേ ഭക്തിപരവശന്മാരായ ദേവകൾ ഇത്തരം ചൊല്ലി സ്തുതിച്ചോരനന്തരം പാവനയാകിയ ദേവതടിനിയിൽ പാർവതി ദേവി കുളിപ്പാൻ പുറപ്പെട്ടു ദേവകളോടരുളി ചെയ്തു ദേവിയും ദേവകളെ നിങ്ങളാൽ സ്തുതിക്കപ്പെട്ട ദേവി ഗിരിജ ശരീരകോശത്തിൽ നിന്ന് ആവിർഭവിക്കുമെന്നാൽ അസുരന്മാരെ നിഗ്രഹിച്ചമ്പോടനുഗ്രഹിക്കും ദ്രുതം വ്യഗ്രം കളഞ്ഞാലും ദേവകളെ നിങ്ങൾ കൗശികി എന്നൊരു നാമമുണ്ടായി വരും ആശുഹിമാചലപുത്രിയും അന്നേരം കൃഷ്ണയായി വന്നിടും അപ്പോൾ ഭവാനിക്കു കാളിയെന്നും ഒരു നാമമുണ്ടായി വരും എന്നരുൾ ചെയ്തു മനോഹരമായൊരു സുന്ദര രൂപം ധരിച്ചു കാണായി വന്നു മന്ദം മന്ദം തുഹിനാദ്രിശൃംഗത്തിന്മേൽ സുന്ദരിയായൊരു കന്യകാവേഷമായി സമ്പൂർണ്ണ യൗവനത്തോടു ഷോഡശ സംവത്സരം വയസ്സും ധരിച്ചങ്ങനെ പൊന്നുഞ്ഞാലുമാടി പാടി നല്ലൊരു തമ്പിയായി വന്നു ചിരകാലം ബാലയും ഭൂമൗ എതൃച്ഛയാ സഞ്ചരിച്ചിടിനാർ കാമരൂപന്മാരും ചണ്ടനും മുണ്ടനും ശുംഭനിശുംഭ ഭൃത്യന്മാരിരൂപരും അംബികയെ കണ്ടാരക്കാലമേകഥ സുസ്മിതാസ്യം പൂണ്ട കന്യകയെ കണ്ടു വിസ്മയം കൈക്കൊണ്ടു ചെന്നു പുരമ്പുക്കാർ ശുംഭനെ കണ്ടറിയിച്ചാരിരുവരും അമ്പോരുഹാക്ഷിയെ ഞങ്ങൾ കണ്ടു ബലാൽ പ്രാലേയ ശൈലശിഖരദേശേ പുനരാലോലമായൊരു ഞാലുമാടിപ്പാടി നല്ല രൂപം അവളെ പോലെ കാൺമതിനില്ല ലോകങ്ങളിലെങ്ങും അന്വേഷിച്ചാൽ സ്ത്രീരത്നമായൊരവളെ വഹിക്കുന്ന പുരുഷനല്ലോ ജഗത്രയ നായകൻ
ചെന്നവളെ കാൺക വേണം ഭവാനിനി മന്നവ കാലം കളയരുതെതുമേ. ദേവിയുമല്ല ഗന്ധർവിയുമല്ലവൾ കേവലം യക്ഷിയും വന്നകിയുമല്ല. താതനുമില്ല ബന്ധുക്കളുമില്ലൊരു ഭ്രാതാക്കളുമില്ല രക്ഷിപ്പാനാരുമേ. ഏകാകിനിയായിരിക്കുന്നു നിർജ്ജനെ രാകാശശീമുഖി സമ്പൂർണ്ണ യൗവന. യോഗ്യയാകുന്നതവൾ നിനക്കത്രയും ഭാഗ്യവതാം വരാവീരശിഖാമണി. രത്നഭൂതങ്ങളായുള്ള പദാർത്ഥങ്ങൾ കുത്സനമാർജിച്ചു പുരിയിലാക്കിയില്ലയോ. നമ്മുടെ രാജധാനിക്കലങ്കാരമാം നിർമ്മല സ്ത്രീരത്നമായ യുവതിയാൽ ചണ്ടമുണ്ടോക്തികൾ ഇങ്ങനെ കേൾക്കയാൽ ഖണ്ഡിത ധൈര്യനായി വന്നിതു ശുംഭനും. അഗ്രേ വിളിച്ചു വരുത്തി നയജ്ഞനാം സുഗ്രീവനോടു പറഞ്ഞു മധുരമായി. ഏതുമേ വൈകാതെ നീ ചെന്നനുസരിച്ചാദരവോടവളെ കൊണ്ടുപോരുക. പാരുഷവാക്കുകൾ ചൊല്ലരുതേതുമേ നാരിമാരോടതു ഞാൻ പറയണമോ. നീതിമാന്മാരിൽ വെച്ച് അഗ്രേസരനായ മേധാവിയല്ലോ ഭവാനതു കൊണ്ടു ഞാൻ നിന്നെ അയക്കുന്നു. പോയാലുമെങ്കില കന്യകയെ കൂട്ടിക്കൊണ്ടുപോരുക. യുദ്ധം നിയുക്തനായൊരു സുഗ്രീവനും ഉത്ഥാനവും ചെയ്തിതൽപസൈന്യത്തോടും വേഗേന പോയി തുഷാരാദ്രിദേശേ ചെന്നു ലോകമാതാവിനെ കണ്ടു ചൊല്ലിടിനാൻ. വിശ്വൈകനാഥനാം ശുംഭാസുരേന്ദ്രനു വിശ്വാസമുള്ളൊരു ദൂതൻ മനോഹരേ. ഞാൻ അവൻ തന്നിയോഗേന വന്നിടിനേൻ മാനിനിമാർക്കുലമാലികേ ബാലികേ. വീരനാം ശുംഭാസുരാജ്ഞയെ ലംഘിപ്പാൻ ആരുമീരേഴു ലോകങ്ങളിലില്ലടോ. അങ്ങനെയുള്ളവൻ തന്നെ വാക്കുകൾ മംഗലശീലെ പറയുന്നതുണ്ടു ഞാൻ. വിശ്വമെല്ലാം അധീനം മമ സന്തതം നിശേഷദേവകളും വശന്മാരല്ലോ. യജ്ഞഭാഗങ്ങൾ പൂജിക്കുന്നതും അഹം രത്നഭൂതങ്ങളെല്ലാം എനിക്കാകുന്നു. ദേവേന്ദ്രവാഹനമാകുന്ന ഐരാവതം ദേവി ഗജരത്നവും എനിക്കാകുന്നു. ക്ഷീരോദജാതമാശ്വരത്നം മമ പാരിജാതവൃക്ഷരത്നമതും മമ. പിന്നെയും ദേവഗന്ധർവാദികൾക്കുള്ള ധന്യരത്നങ്ങളെല്ലാം എനിക്കാകുന്നു. സ്ത്രീരത്നഭൂതയാകുന്നതു നീയെന്ന് നാരീതിലകമേ മന്യേ മനോഹരേ. ഞങ്ങളല്ലോ രത്നഭോക്താക്കളാകയാൽ ഇങ്ങു പോന്നിടുക കാമിനി രത്നമേ. എന്നെ എന്നാകിലും എന്നുടെ സോദരൻ തന്നെ എന്നാകിലും ആശു ഭജിക്ക നീ അല്പപരിഗ്രഹമായി വരുകിടുകിൽ ശ്രീമദൈശ്വര്യം ഭുജിക്കാം നിനക്കടോ. യുദ്ധം വിചാരിച്ചു ബുദ്ധ്യാ വിനിശ്ചിത്യ ഭദ്രം ഭജിക്കമാം ത്രൈലോക്യമോഹനെ. ശുംഭവാക്യം തഥാ സുഗ്രീവനിങ്ങനെ സംഭാഷണം ചെയ്ത നേരത്തു ദേവിയും ഗംഭീരം അന്തസ്മിതം ചെയ്തു ദൂതനോട് അംഭോജലോചന താനുമരുൾ ചെയ്തു. സത്യമത്രേ നീ പറഞ്ഞതു നിർണയം മിഥ്യയല്ലേതുമിനിയതു കേൾക്കുക. സത്യമത്രേ നീ പറഞ്ഞതു നിർണയം മിഥ്യയല്ലേതുമിനിയതു കേൾക്ക നീ. ശുംഭനത്രേ ലോകനാഥനാകുന്നതും വൻപന്നി ശുംഭനും താദൃശൻ നിർണയം. കൽപ്പിതമെന്നാൽ പുരൈവ പ്രതിജ്ഞയൊന്നിപ്പോൾ അതെങ്ങനെ മിഥ്യയാക്കിയിടുന്നു. എത്രയും വാർത്താലസാരമായുള്ളൊരു സത്യപ്രതിജ്ഞയതാകുന്നതും ദൃഢം. എന്നെ യുദ്ധേ ജയിക്കുന്ന പുരുഷൻ എന്നുടെ ദർപ്പമടക്കുന്നതാരടോ. ഭർത്താവ് എനിക്കവനാകുന്നതെന്നൊരു സത്യമെനിക്കുണ്ടതും ധരിച്ചിടു നീ. ശുംഭനെ ചെന്നിതു കേൾപ്പിക്ക വൈകാതെ വൻപോടവേനെന്നെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്നതു കേട്ടു സുഗ്രീവനും ചൊല്ലിനാൻ നന്നു നന്ദി പ്രബന്ധം നിരൂപിച്ചോളം. ശുംഭനിശുംഭന്മാരോട് ഇന്നിവരുടെ
മുൻപിൽ നിൽക്കുന്നതാരായോധനത്തിന് നീയൊരു കന്യകയല്ലോ, വിശേഷിച്ചും പേയായ വാക്കുകൾ ചൊല്ലുന്നതെന്തു നീ? നിന്നെ തലമുടി ചുറ്റിപ്പീടിച്ചിഴച്ചിന്നു ഞാൻ കൊണ്ടുപോയാൽ എന്തു വേണ്ടതും? എങ്കിലോ നന്നല്ലോ നീ തന്നെ വല്ലഭൻ, സങ്കടമേതുമെനിക്കില്ലതിനടോ. ഇത്തം പലതും പറയുന്നതെന്തിനു, സത്വരം ശുംഭനോടേവം പറക നീ. യുക്തമായുള്ളതു ചെയ്തുകൊള്ളും അവൻ, സത്യവും പാലിച്ചുകൊള്ളും വഴി പോലെ. അധ്യായം 5 ഇവിടെ കഴിഞ്ഞിതു, ഭക്ത്യ ചെവി തന്നു കേൾപ്പിൻ കഥാമൃതം. ഇങ്ങനെ 5-ാം അധ്യായത്തിൻ്റെ കിളിപ്പാട്ട് വായിച്ചു. ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു.